Hi all, let's make crispy Cajun chicken pasta. ഫസ്റ്റ് നമുക്ക് പ്ലെയിൻ ഫ്ലോറിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓഫ് കാജുവൻ സീസണിങ് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഞാനിവിടെ 2 ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഹാഫ് ചെയ്ത് സോൾട്ടും പെപ്പറിട്ട് സീസൺ ചെയ്തിട്ട് ഫ്ലോറിൽ ഡിപ്പ് ചെയ്തു. ദെൻ ഒരു എഗ് വാഷ്. ലാസ്റ്റ് ലെയറിന് പാൻകോ ക്രംസ് അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യാം. എന്നിട്ട് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. എല്ലാ ചിക്കൻ ബ്രസ്റ്റും കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് തീരുന്നോളം വരെ. ദെൻ ഓയിൽ ഹീറ്റ് ചെയ്തിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ചിക്കൻ ബ്രസ്റ്റ് എല്ലാം ഒരു 4 മിനിറ്റ്സ് വൺ സൈഡ് കുക്ക് ചെയ്തെടുക്കുക. ദെൻ ഫ്ലിപ്പ് ഇറ്റ്, കുക്ക് ഇറ്റ് ഫോർ അനദർ 4 മിനിറ്റ്സ്. ചിക്കൻ ബ്രസ്റ്റ് ഫുള്ളി കുക്കായി കഴിയുമ്പോൾ നമുക്കത് മാറ്റി വെച്ചിട്ട് അതേ പാനിൽ തന്നെ ചോപ്പ് ചെയ്ത ഗാർലിക്കും പിന്നെ സ്ക്വയർ കട്ടായിട്ടുള്ള ഒണിയൻസും റെഡ് ആൻഡ് യെല്ലോ ബെൽ പെപ്പർ ആഡ് ചെയ്യുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, പക്ഷേ ഉപ്പിടരുത്. 1 ടീസ്പൂൺ പെരി പെരി സീസണിങ് ആഡ് ചെയ്യുക. 1 ടേബിൾ സ്പൂൺ ഓഫ് ഫ്ലവർ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി കുക്കാവുന്നോടും വരെ ഇളക്കി കൊടുക്കുക. ദെൻ ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യുക. അതിൽ ഉപ്പുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി ഉപ്പിടാതിരുന്നത്. ദെൻ പെപ്പർ ആഡ് ചെയ്യുക, മിൽക്ക് ആഡ് ചെയ്യുക, ഓർ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുക. നന്നായി കുക്ക് ചെയ്യാം. കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എനി പാസ്ത ഓഫ് യുവർ ചോയ്സ് ആണത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും സോൾട്ടും കൂടെ ഇട്ട് ചിക്കനും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്പി കാജുവൻ ചിക്കൻ പാസ്ത ഈസ് റെഡി. എൻജോയ്.